അമ്മയായി വാഴുമെൻ ചോറ്റാനിക്കര അംബികയെ ശ്രീദേവി സരസ്വതി കാളി പേരും കാളി ദുർഗയും നീ തന്നെ അംബികയെ എന്നും ശ്രീഹരിയോടൊത്തു വാഴും ദേവി ശ്രീ മഹാലക്ഷ്മിയും നീയെ ദേവി അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ അംബികയെ അവളുടെ നടയിൽ മഴമലിയേക്കാൻ പോയി സങ്കടം കൊണ്ടവൾ വെടിഞ്ഞു മണ്ണിൽ കണ്ണിന്നു കണ്ണായ പൊന്നിൻ മകൾ പോയ നൊമ്പരം കൊണ്ടവൻ നൊന്തു നീറി വൈകാതെ സ്വപ്നത്തിൽ വന്നൊരു ദേവിയെ കണ്ണപ്പനോടായരു മൊഴിഞ്ഞു നിങ്ങളുടെ പൊന്മകൾ എന്നോട് കൂടെയുണ്ട് വിധം സങ്കടം വേണ്ട വേണ്ട വൈകാതെ നീ ചാരയെത്തും വന്നു വീണ്ടും നീ പുത്രിയെ കണ്ടുകൊള്ളാം നാളെ വനഭൂവിൽ ഉയരുമൊരു ശ്രീകോവിൽ അവിടെ ഞാൻ കൊടികൊള്ളും താളിയായി ജ്വാലാകരാളമദ്വിക്രമശേഷാസുരസൂദനം त्रिशूलं पातु नो भीतेर् भद्रकाली नमोस्तुते ഏറെ നാൾ കഴിഞ്ഞു പോയി ഈ സ്ഥലേ ഉടമയവൾ ആണഞ്ഞു കൺകിടാവിനായി കുരുന്നീളം ഉൾനാമ്പറിയാൻ അവിടൊരു ശിലമേൽ കൊണ്ടുവന്ന തൻ മൂർച്ചയുള്ളൊരായുധാഗ്രം ആ ശിലയിൽ നിന്നും ഉടനടി കണ്ടു മെയ്മൊഴിയും പോ ചെന്നിനവും ഈ കഥ കേട്ടോരാ
മനുഷ്യനും നീതിൻ പൊരുളറിഞ്ഞു. അമ്മയ്ക്ക് നൽകി ചിരട്ട നിവേദ്യം, ആയിരം അങ്കീര് കേൾക്കാവായി. അദ്വൈത വേദാന്ത സാരാംശമോദിയ ശ്രീശങ്കരൻ തന്റെ ഉള്ളിൽ മലയാള മണ്ണിലൊരു സരസ്വതി ക്ഷേത്രം ഇല്ലെന്ന ദുഃഖമുണ്ടായി. ഇതിന് പരിഹാരമറിയുവാൻ ശ്രീശങ്കരൻ പണ്ട് കുടജാദ്രിയിൽ തവം നോറ്റു. തപസ്സിനൊടുവിൽ സരസ്വതി ദേവി ശ്രീശങ്കരനു പ്രത്യക്ഷയായി വരം നൽകി. മൂകാംബിക വിട്ട് ഞാൻ വരാം നിൻ കൂടെയ കേരള മണ്ണിലേക്കായി. തിരികെ നോക്കാതെ മുമ്പേ പോവുക, ദൂരത്താളം കാതോക്കുക. പെട്ടെന്നാ സ്വരം കേൾക്കാതെ ഉടനടി തിരികെ നോക്കി ശ്രീശങ്കരൻ. ഇനി ഞാൻ ഒരടി മുന്നോട്ട് വരികയില്ല. നിന്റെ ഭക്തർക്ക് എന്നെ കാണണമെങ്കിൽ ഇനി എന്റെ അരികിലേക്ക് വരട്ടെ. ഇതിനാലെ പോകാനായി തിരികെ നടന്നു ദേവി. ഇടനാചാര്യൻ താനും ക്ഷമ കേട്ടു ദേവിയോടായി. സങ്കടം കേട്ടോരാ ദേവിയപ്പോൾ മറുവഴിയോതി ദുരിതമായി. പുലരി വിവിധ പാടിനാം പറയുക എവിടെയൊരാലയം. ചോട്ടാനിക്കലയിൽ അങ്ങനെ പുലരിയിൽ ഭഗവതി സരസ്വതിയായി വന്നു. നാരായണനു നാരിയായി വരും വിഷ്ണു ലക്ഷ്മിയാമമ്മ. പൊൻപുലരികളിൽ നാദവേദമായി വാണിയായുണരുമമ്മ. ഉച്ച സൂര്യകളനെറുയിൽ അണിയുന്ന ഭദ്രകാളിയാണമ്മ. നീലമേഘമുടയാടൈ അണിയും സാധ്യദുർഗയാണമ്മ. പള്ളിവാളിനാൽ രക്ഷിതൻ ശിരസ് ഛേദനം ചെയ്തൊരമ്മ. ഉള്ളിലേറുമഴവീതി ബാധകളെയൊക്കെ ആറ്റിടുമൊരമ്മ. ദിവ്യമംഗളം സ്വാമിയാക്ക് കണ്ണുന്നിലെത്തിയോരമ്മ. മഹാലക്ഷ്മി മഹാകാളി മഹാകന്യാ സരസ്വതി മഹിഷാന്തകരൂപിണി